ഇന്നിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രിഡ്ജ് പെട്ടെന്ന് കേടായി. അപ്പോൾ നമ്മളെ വീട്ടിലുള്ളൊരവസ്ഥ അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ ഒരു സാധനങ്ങൾ നമ്മൾ വെക്കാനുള്ളതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ കൂടിയുള്ളൊരു വീഡിയോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ സ്ഥിതി ഇങ്ങനെ കേട്ടോ. രാവിലെ ഇറച്ചെടുത്ത് നോക്കിയപ്പോൾ വെള്ളം അലിഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ റാണി എന്നോട് പറഞ്ഞു, ചെറിയമ്മ ഫ്രീസറിൻ്റെ ഉള്ളിൽ പിന്നെ അലിഞ്ഞുകൊണ്ട് നിൽക്കണുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരെങ്കിലും ഫ്രീസർ ശരിക്കും അടക്കാതെ തന്നതേക്കാരാണ്. സാധാരണ അങ്ങനെ ഉണ്ടായാലും ഉണ്ട്. അങ്ങനെ ഒരു 10 മണിയായപ്പോൾ അന്നാണ് ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ലാതെ ഇരിക്കുന്ന ദിവസമാണ്. റാണി ഉമ്മയും കൂടിയായിരുന്നു അടുക്കളയിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഗുളിക കുറച്ച് സുഖമായപ്പോൾ ഞാനെന്തോ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഫ്രിഡ്ജിലും തണുപ്പ് കഴിഞ്ഞാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഫ്രിഡ്ജ് ഓടണില്ല. അപ്പം അങ്ങനെ എണിച്ചെന്ന് കാക്ക 3.5 കിലോ ഇറച്ചിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും എന്തായിട്ടും കേട് എന്താണെന്ന് അറിയണില്ല. അപ്പം അതിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഒന്ന് മാറ്റി ഞാൻ കംപ്ലീറ്റ് ഒന്ന് കൈകെടുത്ത് രാത്രി 10 മണി കഴിഞ്ഞിട്ട് അതെല്ലാം കൂടി വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ നിങ്ങളോട് പറയാൻ, മഗ്‌രിബിൻ്റെ ശേഷം നമുക്ക് അറിയുന്ന ഒരാളെ കൊടുന്ന് അപ്പോഴാണ് പറയണത് ഇതിൻ്റെ എന്തോ മെയിനായിട്ടൊരു കേടുണ്ട് എന്നൊക്കെ. അപ്പോൾ 10 കൊല്ലത്തെ ഗ്യാരൻറ്റി ഉണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർ അതിന്മേൽ കൈ തൊട്ടാൽ പിന്നെ കമ്പനിക്കാർ ഒന്നും ചെയ്യൂല. അത് വിചാരിച്ച് കണ്ട് പിന്നെ അവർ തൊട്ടതുമില്ല. ഏതായാലും ഇന്ന് കമ്പനിയിൽ നിന്ന് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് എന്തൊക്കെ പ്രശ്നം വെച്ചാൽ ഇതിലൊക്കെ എറുമ്പ് വരും. ഞാനിങ്ങനെ കൊണ്ടുവരുന്ന ഇതൊക്കെ ഉരുളങ്കിഴങ്ങൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും കഴുകി കണ്ട് നല്ലോണം ഉണക്കിയതിന് ശേഷം. ഇങ്ങനെ മിഠായികൾ, അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ കീസിലാക്കി കണ്ട് ഇതിലിട്ട് കൊടുക്കലാണ്. വെച്ചാൽ ഇത് പിന്നെ കാക്ക എങ്ങനെ വെച്ചാൽ 1 കിലോനൊക്കെ കൊണ്ടുവരാം. ആ കാക്കനെ ഏതിക്കിടാന്ന് വെച്ചാൽ നല്ലോണം അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടാൽ പൂതി ഇടില്ല. ഇതൊന്നും ഗൾഫിൽ നിന്ന് വാങ്ങണല്ലോ കേട്ടാ. ഏലക്കായ് ഇതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങണം. ഗൾഫിൽ ഇന്ന് പിന്നെ മോൻ അവിടെ ഉണ്ടെങ്കിലും കൊണ്ടുവരാൻ പറയലില്ല. ഇത് വേറൊരു തരം മുന്തിരിയാണ് കേട്ടോ, വെള്ള മുന്തിരി. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ആ നമ്മളെ പച്ച മുന്തിരി ഉണ്ടല്ലോ, നീളമുള്ള കുറഞ്ഞ മധുരം ഉണ്ടായിക്കൊണ്ടുള്ള ആ മുന്തിരി ഉണക്കണതാട്ടാ. അത് നമുക്ക് തന്നെ ഉണക്കാം. നമുക്കൊന്ന് ഇതിൽ നിന്ന് മാറ്റിയിട്ടേക്കണം, അല്ലെങ്കിൽ എറുമ്പ് വരുമല്ലോ. പിന്നെ ഇവിടെ കട്ടൻ ചായൻ്റെ ആൾക്കാരാണ്. ചായ പൊതുവെ വലിയ ഇഷ്ടമില്ലെങ്കിലും ഉള്ളത് കട്ടൻ ചായയാണ്. അപ്പോൾ പാൽപ്പൊടി ഇങ്ങനെ വാങ്ങിയിട്ട് വെക്കലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ളത് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യും. ഇതിൻ്റെ ഉള്ളത്തെ കംപ്ലീറ്റ് സാധനങ്ങളും കഴുകി ഞാൻ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഉള്ളത്തതാണത്, അതിൽ വെച്ചേക്കാണ്. ഇതൊക്കെ ഉണങ്ങിക്കോട്ടെ. ഇനിയിപ്പോൾ കമ്പനിക്കാർ ഇന്ന് വന്നാലും അതിൻ്റെ ഒരു സാധനം ഉണ്ട്, അതിന് കിട്ടുമോയെന്ന് അറിയില്ല. പിന്നെ നാളെ ഞായറാഴ്ചയല്ലേ, തിങ്കളാഴ്ചക്കൊക്കെ കാത്താൽ മതി. പിന്നെ ഇതൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഓരോരോ സാധനങ്ങൾ വെച്ചിൻ്റെ കംപ്ലീറ്റും പാത്രങ്ങളും കേക്ക് വൃത്തിയാക്കിയതാണ്. കുറച്ചൊക്കെ ഞങ്ങൾ അയൽവാസിൻ്റെ വീട്ടിലും കൊണ്ടുവച്ചിട്ടുണ്ട് ഫ്രിഡ്ജിലാക്കിയിട്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യണ തീക്ക് കണ്ടെടുത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഒക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇന്ന് കമ്പനിക്കാരൊക്കെ വന്നാൽ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ഇതായിട്ട് ഇവിടെയൊക്കെ നന്നായിട്ട് പിന്നെ ചളിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കിയെടുത്തു. അപ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെ തന്നെ അടുക്കളുടെ നടുഭാഗത്തേനാണ് ഇപ്പോൾ കിടക്കണത്. അപ്പോൾ കാക്കാറിന് ഞാണ്ട് തള്ളി വെക്കണ്ട, ഇനിയിപ്പോൾ കമ്പനിക്കാർ വന്നാലും ഓൽക്കുണ്ട് തള്ളേണ്ടി വരും. അപ്പോൾ തള്ളി വെക്കണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ഇതിന് 10 കൊല്ലത്ത് ഗ്യാരൻറ്റി ഉള്ളതുകൊണ്ട് ഇപ്പോൾ 7.5 വർഷമായി ഇത് വാങ്ങിച്ചിട്ട്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓടാത്ത ഫ്രിഡ്ജിനുള്ളിൽ എന്താ ഇതൊക്കെ വെച്ചേക്കണേ. ഇതൊക്കെ അതേമാതിരി എറുമ്പ് വരുന്നതിന് ഉള്ള സാധനങ്ങളാണ്. അത് വെച്ചാൽ പിന്നെ ഇത് കരിവേപ്പിൻ്റെ പൊരിച്ചോരി, ഇത് ഒരു ബട്ടറും കണ്ട അത് ഇപ്പോൾ ഞാൻ എടുക്കൂട്ടോ. അത് പാൽപ്പൊടി, ഇത് പുളിവെള്ളം, ഇത് ശർക്കര ഉരുക്കിയതൊക്കെയാണ്. ഇത് കടലമുട്ടായി. ഒരു വരോളം ഇങ്ങനെ തന്നെ കിടന്ന് ഉണങ്ങിക്കോട്ടെ. നല്ലോണം ഉള്ളൊക്കെ കേക്ക് വൃത്തിയാക്കി വെച്ചതാണ്. ക്ലിയറായിട്ടുള്ള ഇങ്ങനെ ഇത് വരില്ല വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെ ചെയ്യൽ. അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെന്നാക്കും. വർഷത്തിൽ എങ്ങനെ വെച്ചാൽ ഇവിടെ വെള്ളം വരുന്ന ഏരിയ ആണല്ലോ. അപ്പം നമ്മളെ വീട്ടിൽ കയറില്ല, നമ്മളെ തൊടുവിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കറണ്ട് ഇല്ലാതാവും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സാധനങ്ങൾ കൊടുത്ത് പിന്നെ നമുക്ക് കറണ്ട് വരണമെങ്കിൽ ഒരാഴ്ചയൊക്കെ ആവും. അപ്പോൾ അന്നാണ് ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഉണക്കി വെക്കൽ. എന്താ വെച്ചാൽ അന്നൊന്നും ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. കറണ്ടും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല. ഇറത്ത വെള്ളം കൊണ്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യലിട്ടാ.
ഇന്നിപ്പോൾ ഇനി ഓരോ വിധം പച്ചക്കറികൾ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ അവരൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പച്ചക്കറികൾ കേടൊന്നും പോവില്ല. കേടുവരുന്ന സാധനങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചു കണ്ട് ഫസ്റ്റത്തെ ദിവസം നമ്മൾ പച്ചക്കറിയിൽ അവരൊക്കെ ഉണ്ടാക്കിയത്. ഫ്രിഡ്ജില്ലാത്ത കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ. പക്ഷെ ഞാൻ 3-ാം ക്ലാസ് പഠിക്കുന്ന കാലത്തെ വീട്ടിൽ ഫ്രിഡ്ജുണ്ട് കേട്ടോ. അന്നൊന്നും ഫ്രിഡ്ജ് എന്താണെന്നൊന്നും അറിയില്ല. ഐസും പെട്ടി എന്നാണ് പറയുക ഫ്രിഡ്ജിന്. പൊതുവേ പറയില്ല ഐസും പെട്ടി എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ മീൻകാരെടുത്താണ് ഈ ഐസ് കാണുക. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളെ അറിയും വേളെ വീട്ടിൽ ഐസും പെട്ടി ഉണ്ടെന്ന് പറയും. അങ്ങനെയാണ് ഐസും പെട്ടി. നമ്മളെ ഇമ്മൽ ഫ്രിഡ്ജ് എന്ന് പറയണ്ടെങ്കിലും പൊതുവേ പറയില്ല ഐസും പെട്ടി എന്നാണ്. അപ്പം അന്നൊന്നും പച്ചക്കറിയും ഇതൊന്നും ഫ്രിഡ്ജിൽ വെക്കൂല. ഇറച്ചി മീനൊന്നും ഫ്രിഡ്ജിൽ വെക്കില്ല. കാരണം വെച്ചാൽ ഇറച്ചി മീനൊക്കെ അന്നാന്നല്ലേ വാങ്ങുക. ഫ്രിഡ്ജിലൊക്കെ മാത്രമൊന്നും വാങ്ങൂല. ഇനിയിപ്പോൾ കുറച്ച് കൂടുതലുണ്ടെങ്കിലും വറ്റിച്ചെക്കുക. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്. കുറച്ച് നാടൻ കോഴിമുട്ടയാണ്. പേടി എന്താ അറിയോ, പുറത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് പുറത്ത് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നുള്ള ഒരു പേടിയുള്ളൂ. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച് വരച്ച കരിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രശ്നം വരില്ല. ഇന്നിപ്പോൾ 2ാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് മുട്ട പൊയിങ്ങിയാണ്ട് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. കാരണം വെച്ചാൽ കുട്ടിക്ക് കൊണ്ടുവന്ന കോഴിമുട്ടയാണ് കേട്ടോ. കൊണ്ടെന്ന് വെച്ചാൽ റാണി അവളെ വീട്ടിൽ നിന്ന് കൊടുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതൊക്കെ കൂടിയായിട്ട് നാടൻ മുട്ടയാണ്. അപ്പോൾ അത് ഇപ്പോൾ അവൾക്ക് ജലദോഷം പനിയൊക്കെ കൂടി ആയതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ തിന്നാൻ കൊടുക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഫ്രിഡ്ജും കേടന്ന് ഇനി അത് വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ കേടൊരു വിചാരിച്ച് കണ്ട് ഇന്ന് നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. നാടൻ കോഴിമുട്ടയിട്ടുള്ള മുട്ട റോസ്റ്റ്. അപ്പോൾ ഉള്ളി ഇതൊക്കെ അരിഞ്ഞെടുക്കുക. പിന്നെ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് പച്ചക്കറി കൊട്ട ഒന്നായിട്ട് കൊടുക്കുന്നതാണ്. കാരണം വെച്ചാൽ അതിൽ കേടുന്നത് നമുക്ക് നോക്കിയാണ്ട് എടുക്കാൻ വിചാരിച്ച്. ഇന്ന് രാത്രി ഒരു കല്യാണമുണ്ട്. ഉച്ചക്കൊക്കെ ഉള്ളത് മതിയേനു. ഇന്നത്തെ കർമ്മത്തി കറിയും ബാക്കിയുള്ള അതും കൂട്ടിക്കാണ്ട് ഉച്ചക്ക് ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. ഉച്ചക്ക് മുട്ട ഞാനപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇന്ന് രാവിലെ തന്നെ ചായക്ക് കടി ഉണ്ടാക്കി ചോറൊക്കെ വെക്കണ കൂട്ടത്തിൽ തന്നെ മുട്ട പുഴുങ്ങലൊക്കെ കഴിച്ചു. ഈ വേസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചാൽ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുക വെച്ചിട്ടാണ്. അപ്പോൾ വേസ്റ്റ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് അല്ലാത്ത വേസ്റ്റുകളുണ്ടല്ലോ, ഉള്ളി തൊലിച്ചത് അതേമാതിരി പച്ചക്കറി കട്ട് ചെയ്തത് അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ അങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് പച്ചക്കറിക്ക് കൊണ്ടിട്ട് വെക്കും. പിന്നെ ഇന്നലെ കമ്പനിക്കാർ വന്നു കേട്ടോ. വന്ന് കണ്ട് അവർ പറഞ്ഞത് ഇപ്പോൾ നാളെ ഞായറാഴ്ചയല്ലേ തിങ്കളാഴ്ച ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഇഞ്ചി പിന്നെ ഞാൻ അല്ലെങ്കിലും ഫ്രിഡ്ജിൽ വെക്കലില്ലല്ലോ. പാത്രത്തിൽ മണ്ണിട്ടിട്ട് അതിൽ വെക്കുക ചെയ്യാം. ഇപ്പം നാളെ ഇതേമാതിരി കാക്ക നാവൽപ്പഴം കൊടുന്നപ്പോഴേ ഞാൻ ആ മണ്ണിക്കാൻ വെറുതെ അതിൻ്റെ കുരുട്ട് കൊടുത്തേ. അപ്പോൾ കണ്ടമാനം നാവൽപ്പഴത്തിൻ്റെ തൈകൾ ഉണ്ടായിക്കണ്. അതേമാതിരി പിന്നെ ഞാൻ ഇപ്പോൾ ഇന്നലെ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ ഒരു ബീൻസിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു 4 കുരു മുളച്ചത്. അപ്പോൾ അത് വൈക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ക്യാരറ്റും ഉരുളൻ കിഴങ്ങും കൂടി ഒന്ന് ഇതാക്കും. അപ്പോൾ 2 ദിവസമായിട്ട് അവൾക്കിത് കൊടുക്കലില്ല, പനിയൊക്കെ ഇല്ല വിചാരിച്ചിട്ട്. വലിയൊരു തല റംബുട്ടാനാണ് ഇട്ടാൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ മുളപ്പിച്ചിട്ടുണ്ട്. സാധാരണ കുരുവിൻ്റെ മാതിരി തന്നെ കുറച്ച് വണ്ണം കുറഞ്ഞിട്ട്, പക്ഷേ നല്ല കാമ്പട്ടിയുള്ളതാണ് തൈ. ഇത് കുഴിച്ചിട്ടുണ്ടാക്കുന്നു വേണ്ട, അതിൻ്റെ തൈ നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. നമ്മളെ ഈ മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു തറട്ട് ഉണ്ടായിരുന്നു, ഒരു റൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കിണ്ടലൊക്കെ പൊട്ടി ആയപ്പോൾ ആ റൂം പൊളിക്കുക ചെയ്തത്. അപ്പോൾ ആ തറയിലാണ് ഇപ്പോൾ പച്ചക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എന്നാൽ പിന്നെ അല്ലാതെ ഉണ്ട് ഇതാവണ്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കണ്ട് വരാം. ഇപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറ് കള്ളം മടിക്കുകയാണ് ഇപ്പോൾ ഈ കാട്ടിന്. ഞാൻ അടിയിൽ തുണിയിട്ട് കൊടുത്തതാണ്ടേ ഈ കുത്തണ കല്ല് കൊടുക്കണ്ട. നിങ്ങൾക്ക് അരിക്കലുണ്ട് ഇങ്ങനത്തെ ഒക്കെ മടിയാൾ. ആ മിക്സിൻ്റെ ജാറ് കൈകണ്ട് എരിച്ചിട്ട് കരണ്ടൊക്കെ ഉണ്ട്, കൈകണ്ട് എരി വിചാരിച്ചു തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യണേ. ഓരോരോ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടെടുത്ത് കണ്ടാണ് ചതച്ച് കൊടുക്കണേ. കഴിച്ചു ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. കുറച്ചുകൂടി ഇങ്ങനെ ചതക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. നല്ല അരിഞ്ഞ് പോകണമില്ല, എന്നാലും ചതയണമുണ്ട്. വെളുത്തുള്ളി കേട്ടോ ഇട്ട് കൊടുക്കണേ. വെളുത്തുള്ളിയുടെ കംപ്ലീറ്റ് തൊലിയൊന്നും ഞാൻ കളയില്ല. 2 സൈഡും കട്ട് ചെയ്യും. മേലുള്ള വലിയ തൊലിയില്ലേ അതൊന്നും കളയണം.
അപ്പോൾ എൻ്റെ അടുത്ത് കുത്തുന്ന കല്ലുണ്ട് കേട്ടോ. കുത്തുന്ന കല്ല് കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ ഉള്ളിലത്തെ കല്ലാണത്. കുത്തുന്ന കല്ല് 2 ഉണ്ട്. പക്ഷേ അത് എടുത്തിട്ടില്ല ഞാൻ. ഈ ചട്ടിയിൽ തന്നെയാണ് കുത്തുക എന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ സമൂസ പൊരിച്ച ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണയാണുള്ളത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചുകൊണ്ട് ആ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അടുപ്പത്ത് ഞാൻ കുക്കറിൽ ഏസൊക്കെയുള്ള ക്യാരറ്റും കുറിയരിയും ഉരുളൻകിഴങ്ങും കൂടി വേവിക്കുകയാണ്. അപ്പോൾ വെച്ചാൽ ഇന്ന് നിങ്ങൾ വിചാരിക്കും ഇന്ന് എന്താ കുക്കറിൽ നേരിട്ടിടണത്, സാധാരണ ഒരു വേറൊരു ഇതിൽ വെച്ചിട്ടല്ലേ ഇടലെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇന്ന് അങ്ങനെ ഇടാൻ കാരണം ഇന്ന് വലിയ കുറിയരിയാണ് വെക്കണത്. കാക്കാക്കൊക്കെ കഞ്ഞി വെക്കണ വലിയ കുറിയരി ഇട്ടിട്ടാണ് അവൾക്കിന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വിസിലടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയി അടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലാസ്കിൽ നിന്ന് തിളച്ച വെള്ളം എടുത്താണ്. അപ്പോൾ പെട്ടെന്ന് തിളക്കും ചെയ്യും. അപ്പോൾ ഇനി ഞാൻ മറ്റേ ചട്ടിയിൽ എന്താ വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഉള്ളിയും കൂടി ഒപ്പിട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതങ്ങനെ കിടന്ന് വയന്നോട്ടെ. അപ്പോൾ അതിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്ത് അതങ്ങനെ വയന്ന് വരാൻ വേണ്ടിയിട്ട് വെച്ചേക്ക് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നാണ് മൂടി വെക്കുകയും ചെയ്താൽ പെട്ടെന്ന് വയന്നിട്ടും ചെയ്തോളും. അപ്പോൾ ഞാൻ പുഴുങ്ങി വെച്ച മുട്ടയാണ്. അപ്പോൾ നമുക്ക് കത്തി കൊണ്ട് ചെറുതായിട്ട്, അധികം ആയില്ലാതെ ചെറുതായിട്ടൊന്ന് വരിഞ്ഞ് കൊടുക്കുക എല്ലാ മുട്ടയും. എന്നിട്ട് അതിലേക്കുള്ള മസാലയും കൂട്ടും റെഡിയാക്കി എടുക്കണം. അപ്പോൾ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് മസാല റെഡിയാക്കി എടുക്കും വേണം കേട്ടോ. അപ്പോൾ അതിനൊരു അടുപ്പത്തുള്ള ഉള്ളി വയന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂടിയൊക്കെ തുറന്ന് വെച്ച് നല്ലോണം വയറ്റി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിക്ക് ആ ഉപ്പ് ഉള്ളത് നമ്മൾ അതിക്ക് ഇട്ടേക്കണം. അപ്പോൾ മുട്ടിക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുട്ടിക്ക് ഉള്ള ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഉള്ളിക്കുള്ള മഞ്ഞളും മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിക്ക് ഞാൻ 3 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കളറാണ് അതിക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ മുളകും പൊടി അതിക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് നമ്മൾ മീൻ കായം തേക്കണ മാതിരി ഒന്ന് ഇതാക്കി കൊടുക്കുക. ആ സമയത്തുകൊണ്ട് നമുക്ക് നമ്മളെ ഉള്ളിയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നടുവിൽ ഒരു പിന്നെ ഓട്ടാക്കണ മാതിരി ആക്കിയിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഉള്ളി കൊണ്ട് ആ തക്കാളിയാണ് കവർ ചെയ്ത് കണ്ട് നമുക്കതൊന്നാണ് മൂടി വെക്കുകയും ചെയ്താൽ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഉള്ളിയിലിട്ട് ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ മൂടി വെച്ച് കൊടുക്കേണ്ട. ഉള്ളി ഇതിൽ കൊണ്ട് കവർ ചെയ്തുകൊണ്ട് ആ സമയം കൊണ്ട് തന്നെ നമ്മളെ കഞ്ഞി ഏസക്കുട്ടീൻ്റെ കഞ്ഞി തിളക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കഞ്ഞി നല്ലോണം തിളച്ച് അപ്പോൾ ഞാനത് മൂടി വെച്ച് കണ്ട് 2 വിസിൽ അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിന് വെയിറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും കൂടി വെന്ത് വരാൻ അതും നല്ലോണം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. തീയൊക്കെ കത്തിച്ച് ഗ്യാസ് കത്തിച്ച് കണ്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരണം. അധികം മുരിഞ്ഞൊന്നും വരില്ല. മൺചട്ടിയിലായതുകൊണ്ട് അത് കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ അലുമിനിയം ചട്ടിയിലാണെങ്കിൽ ഒന്ന് മുരിഞ്ഞ് വരും കേട്ടോ. പക്ഷേ അത്ര വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ തന്നെ കിടന്ന് കണ്ട് ഒന്നുണ്ട് ഇളക്കി ഒന്ന് മിക്സ് ആയിക്കട്ടെ. അപ്പോൾ നമ്മൾ ആ കീറി വെച്ചേക്കണമല്ലോ അതിലേക്ക് എരിവും ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ മറ്റേ ചിലക്ക് നിങ്ങൾക്ക് ഉലർത്തിക്കൊണ്ട് റോസ്റ്റാക്കി വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ പാൻ ചട്ടിയിലോ അലുമിനിയം ചട്ടിയിലോ ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടും. നിങ്ങൾക്ക് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് പറയണത്. വിരുദ്ധം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ തക്കാളി വെന്തതിൻ്റെ ശേഷം നമുക്ക് ഈ മുട്ടയ്ക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഞാൻ ആ തക്കാളി നല്ല വയന്ന് വന്നപ്പോൾ ഇന്ന് രാവിലത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇറച്ചിക്കറിയും കൂടി പാർന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഇറച്ചിക്കറിയും തക്കാളിയൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുത്തു. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇളക്കി കൊടുത്തിട്ടോ. അതിന് ശേഷം നമ്മളെ മുട്ട ഉണ്ടല്ലോ റോസ്റ്റ് ചെയ്തത്, ആ മുട്ടയും അതിലെ മസാലയൊക്കെ കൂടി ആ തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഞാനൊരു 5 മിനിറ്റ് നേരം ചെറിയ തീയിൽ ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ നമുക്കിതെല്ലാം കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇറച്ചിക്കറി ഒഴിച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂടി തുറന്ന് നോക്കി നല്ല വെന്ത് നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടാൽ അവൾ വേഗം വരികയാണ് സ്റ്റാൻഡിൻ്റെ കാല് പിടിക്കാനിട്ടാ. അപ്പോൾ ഞാൻ ഫോൺ അയിമെന്ന് എടുത്തപ്പോൾ അതയിമ വെക്കാൻ വേണ്ടി പറയാണ് തലകൊണ്ട്.
അത് അതിന്മേൽ വെച്ചാൽ അത് എടുക്കാനെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും, അറിയില്ലല്ലോ. അതിന്മേൽ പിടിച്ച് നിന്നുകാണ്ട് അത് സ്റ്റാൻഡ് പിടിച്ച് കുലിക്കുക ചെയ്യാം. അപ്പോൾ കഞ്ഞി വെന്ത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ആ കഞ്ഞി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അല്ലാതെ അവൾ കഴിക്കൂല. അതുകൊണ്ടാണ് എപ്പോഴും കാൽമ കെട്ടിയിട്ട് വായിൽ കൈയൊക്കെ ഇട്ടിട്ടാണ് അവൾക്ക് കഞ്ഞി കൊടുക്കുന്നത്. അല്ലാതെ ഇങ്ങനെ കൊടുത്താൽ കേടാണെന്നറിയാം, പക്ഷേ വായിക്ക് എന്തെങ്കിലും ഒന്ന് ആവണ്ടേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കാരണം മിക്സിയിൽ അരച്ചിട്ട് ആ ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് അവൾക്ക് കഞ്ഞി കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ കുട്ടിക്ക് ശരീരത്തിൽ നല്ലതാണ്. ക്യാരറ്റും ബീൻസും ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ മെയിനായിട്ട് അവൾക്ക് ഉരുളങ്കയും കൊടുക്കും, ക്യാരറ്റും കൊടുക്കൽ. ബീൻസും ഇതൊന്നും അധികം കൊടുക്കലില്ല. ഇതേമാതിരി ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിലൂടെ ആകുമ്പോൾ രണ്ടാളെ മെനക്കെട്ടാൽ അത് ഭക്ഷണം റെഡിയാവും. അപ്പോൾ കണ്ടില്ല, നമ്മളെ നാവോൽപ്പായത്തിൻ്റെ തൈകളാണ് ആ നിൽക്കണതൊക്കെ. ഞമ്മക്കാകെ 1-2 തൈൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇന്നലെ അവരൊക്കെ നുറുക്കിയപ്പോൾ നല്ല മൂത്ത കുരു കണ്ടപ്പോൾ ഞാൻ അതിലേനെ ഇട്ടതാട്ടാ. അപ്പോൾ അത് 5-6 ഇട്ടിരുന്നു, 4 മുളച്ച് വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കും ചെയ്യാം വിചാരിച്ചാണ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ ഫ്രൂട്ട്സിൻ്റെ കുരുണ്ടല്ലോ അതാണത്, അതും മുളച്ചിട്ടുണ്ട്. അതേമാതിരി മഞ്ഞൾ കഷ്ണം ഉണ്ടായിരുന്നു, അതും മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെള്ളത്തിൻ്റെ ഇതൊന്നും വേണ്ട, ജസ്റ്റ് വെള്ളത്തിൻ്റെ ഈർപ്പുണ്ടായാൽ മതി. അപ്പോൾ ഇഞ്ചിയൊക്കെ കണ്ടില്ല നിങ്ങൾ ഫ്രഷ് ആയിക്കാണ്ട് തന്നെ ഇരിക്കണു. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി, അത് നിങ്ങൾക്ക് ഉപകാരമാവും. നിങ്ങൾക്ക് എന്തെങ്കിലും മുളപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതും അതിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.